ഹായ് നമസ്കാരം. പൊതുവേ ജിമ്മുകളിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറെ വെയിറ്റ് അധികം അങ്ങ് ഇടും. ഇട്ടിട്ട് പകുതി ട്രെയിനറിനെ കൊണ്ട് അടിപ്പിക്കും, പകുതി ഇവനടിക്കും. ഇത് ആർക്കാണ് ഗുണമുള്ളത്? നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു നമ്പർ നമ്മളൊരു മൈൻഡ് സെറ്റ് ആക്കി കഴിഞ്ഞാൽ ആ അടിക്കാനുള്ള നമ്പർ, ആ ഒരു വെയിറ്റ് നമുക്കറിയാലോ. ആ ഒരു വെയിറ്റ് ഇടുക. നമ്മളൊരു 4 സെറ്റായിരിക്കും ചെയ്യണത്. ഈ 4 സെറ്റിൽ ഫസ്റ്റിലേത് തന്നെ സപ്പോർട്ട് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ട്രെയിനർമാരെ കൊണ്ട്. എന്താണ് കാര്യമുള്ളത്? നിങ്ങൾക്ക് പൊക്കാൻ പറ്റുന്ന വെയിറ്റ് പൊക്കുക ആദ്യം. എന്നിട്ട് അതിനോട് 1-2 കിലോ ആഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പവർ വർദ്ധിപ്പിക്കേണ്ടത്. അല്ലാണ്ട് തുടക്കം മുതലേ തന്നെ അടിക്കാൻ പറ്റാത്ത വെയിറ്റ് അടിച്ച് ആ നമ്പറും കിട്ടത്തില്ല. സകലതും ട്രെയിനർമാരെ കൊണ്ട് പൊക്കിക്കും. അവന്മാരുടെ ജോലിയല്ല അവന്മാർ ചെയ്തിട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മളുടെ മസിലിന് നമുക്ക് പൊക്കാൻ പറ്റുന്ന വെയിറ്റ് പൊക്കണം ആദ്യം. എന്നിട്ട് പതിയെ പതിയെ കൂട്ടിയിട്ടാണ് നമ്മുടെ ഈ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കേണ്ടത്. ഒരുപാട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നിട്ട് പറയും, ഞാൻ സപ്പോർട്ട് ചെയ്ത് തരത്തില്ല. നിനക്ക് അടിക്കാൻ പറ്റും. എന്നെ കണ്ടിട്ട് 4 സെറ്റ് ചെയ്യാനുള്ളവൻ സെക്കൻഡ് സെറ്റിലെ തന്നെ അവൻ്റെ അടിക്കേണ്ട 12 നമ്പറാണ്. ആ നമ്പർ അവൻ അടിക്കാൻ പറ്റുന്നില്ല. എന്നെ കണ്ടോറ വീണ്ടും എടുത്തിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ അടിക്കുന്ന വെയിറ്റ് ഒരെണ്ണം നീ അടിക്കാൻ പറയും. ഒരെണ്ണം. അവനത് ഒരെണ്ണം പൊങ്ങില്ല, പിന്നെ വീണ്ടും എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കും. എന്തിനാ? അതെനിക്ക് വേണ്ടിയാണ്. എന്താ കാര്യമുള്ളത്? നമുക്ക് പൊക്കാൻ പറ്റണ വെയിറ്റ് നമ്മൾ പൊക്കുക. കുറേശ്ശെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് മാക്സിമം അറ്റ്ലീസ്റ്റ് ഒരു 2 നമ്പർ നമ്മൾ ട്രെയിനർമാരെ കൊണ്ട് സപ്പോർട്ട് ചെയ്യിപ്പിക്കുക. മാക്സിമം 1-2 നമ്പർ മാത്രമേ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ ഈ ട്രെയിനർ സപ്പോർട്ട് ചെയ്യുന്നത് ഇവന് ഒരു പവറും ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു തെറ്റ് ഞാൻ കണ്ടുകൊണ്ട് പറഞ്ഞത്. ഓക്കെ.